എല്ലാ സുഹൃത്തുക്കൾക്കും ഫാം ഇൻഫോ മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മത്സ്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു പെറ്റ് ഷോപ്പ് സന്ദർശിച്ച സമയത്ത് അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മലപ്പുറം രണ്ടത്താണിക്കടുത്തുള്ള സിയ പെറ്റ് സെൻ്ററാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇത് കല്ലുകളാണ്. കല്ലുകൾ 30 രൂപയാണ് അവർ വിലയൊക്കെ പറഞ്ഞത്. നല്ല കാണാൻ ഭംഗിയുള്ള കല്ലുകളാണ്. അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റുന്ന കല്ലുകളാണ്. ഇത് ഹൈറോക്ക് കല്ലുകളാണ്. ഇത് ജാവ ഫിഞ്ചാണ്. ഇത് സ്പാങ്കിൾ ലവ് ബേർഡ്സ് എന്നാണ് പറഞ്ഞത്. സ്പാങ്കിൾ ലവ് ബേർഡ്സ്. ഇത് നമ്മുടെ നേരത്തെ കണ്ട ജാവ ഫിഞ്ച്. ചൈനീസ് കാട. പക്ഷേ ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എന്നാണ് പറഞ്ഞത്. ഒരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല. ഇത് ജംബോ ഫിഞ്ച്. കൊക്കോട്ടയില് ലൈറ്റിന് ഒരു പ്രോബ്ലം ഉണ്ട്, നിങ്ങൾക്ക് കാണുമോ അറിയില്ല. കൊക്കോട്ടയിലാണിത്. ഇത് നമ്മുടെ ലവ് ബേർഡ്സ് ആണ്. ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ഒരു കുഞ്ഞാണ്. ഇത് ഡയമണ്ട് ഡൗൺ. അത് നേരത്തെ കണ്ടത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. അതിന്റെ കുട്ടികളാണിത്. സിക്രിഡ് ഫിഷ്. ഗപ്പീസ് ആണ്. യെല്ലോ ടക്സഡോ ഗപ്പീസ്. കോയിക്കാർപ്പ്. ഇത് ജപ്പാനീസ് കാർപ്പ് എന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ നമുക്കെല്ലാം അറിയാം, ഓസ്കാർ. SK ഗോൾഡ് എന്നാണ് പറഞ്ഞത്.
മോളികളാണ്. ഗൗരാമി ഫിഷാണ്. ഇതിന്റെ പേര് റോസി എന്നാണ് പറഞ്ഞത്. ഇത് വാള, മലേഷ്യൻ വാള. വിവിധ തരത്തിലുള്ള അക്വേറിയം ബോക്സുകളാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഇവിടുത്തെ കിളികൾക്കൊക്കെ ഉള്ള തീറ്റകളാണ്. നെല്ലുണ്ട്, സഫോള, സൺഫ്ലവർ. ഇത് മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ആഫ്രിക്കൻ ലവേഴ്സിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്. ഇത് പ്രാവിനുള്ളതാണ്. ഇത് ബ്രീഡിംഗ് കേജുകളാണ്. അവർക്കൊക്കെ മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള കിളികൾക്കൊക്കെ. ഇനി നമുക്ക് കുറച്ച് കോഴികളെ കാണാം. ഇത് സിൽവർ ലൈസ്. ഇത് ബ്രഹ്മ കോഴികളാണ്. ഫയോമി. ഇത് സെപ്പറേറ്റ് ആണ്. ഇത് പോളിഷ് ക്യാപ്പാണ്. ഇതെല്ലാം പോളിഷ് ക്യാപ്പുകളാണ്. തലയിലൊരു ക്യാപ്പ് പോലെ. ഗിനി കോഴികൾ. ഇത് അസീൽ, കൊത്തുകോഴി. ഇത് ഇറ്റാലിയൻ വൈറ്റ്. ഇതെല്ലാം അറിയാം. ഇതെല്ലാം ഇറ്റാലിയൻ വൈറ്റ്.
വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കൃഷിക്കാഴ്ചകളുമായും മറ്റു കാഴ്ചകളുമായെല്ലാം നമുക്ക് വീണ്ടും കാണാം. നന്ദി.